306 രൂപ 65 പൈസ. ഒമാൻ റിയാൽ 244 രൂപ 50 പൈസ. ഖത്തർ റിയാൽ 75 രൂപ 75 പൈസ. സൗദി റിയാൽ 25 രൂപ 4 പൈസ. സ്വർണ്ണ വില 22 കാരറ്റ് 1 ഗ്രാമിന് UAE 501 ദിർഹം 50 പൈസ. സൗദിയിൽ 527 റിയാൽ. ഖത്തറിൽ 506 റിയാൽ. കുവൈറ്റ് ദിനാർ 41.86. ബഹ്റൈൻ ദിനാർ 52.8. ഒമാൻ റിയാൽ 53. 2 മണിക്ക് സൗദി അറേബ്യ ഖത്തർ കുവൈറ്റ് ബഹ്റൈൻ ഒരു മണി.